ರೈತ ಹೋರಾಟದ 100 ದಿನ ಬೆಂಬಲ ಸೂಚಿಸಿ ಕೇಂದ್ರ ಸರ್ಕಾರದ ವಿರುದ್ಧ ಪ್ರತಿಭಟನೆ ಮತ್ತು ಸಹಿ ಮರ ಅಭಿಯಾನ ಉಪ್ಪಳ ಜಂಕ್ಷನ್ನಲ್ಲಿ ಜರುಗಿತು. ಎಐವೈಎಫ್ ಮಂಜೇಶ್ವರ ಮಂಡಲಾಧ್ಯಕ್ಷ ದಯಾಕರ್ ಮಾಡ ಅವರ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ಜರುಗಿದ ಪ್ರತಿಭಟನಾ ಸಭೆಯನ್ನು ಎಐವೈಎಫ್ ಕಾಸರಗೋಡು ಜಿಲ್ಲಾ ಕಾರ್ಯದರ್ಶಿ ಮುಕೇಶ್ ಬಾಲಕೃಷ್ಣನ್ ಉದ್ಘಾಟಿಸಿದರು. ಈ ವೇಳೆ ಸಿಪಿಐ ನೇತರ ಹರೀಶ್ ಶೆಟ್ಟಿ ಕೋಡಿಬೈಲ್, ಮುಸ್ತಫಾ ಕಡಂಬಾರ್, ಎಐವೈಎಫ್ ನೇತರಾದ ಎಂ ಶ್ರೀಜಿತ್, ಹರೀಶ್ ಕಿಯರ್, ಮನು ಪುತ್ತಿಗೆ, ಶಿವರಾಜ್ ಕೇದುಂಬಾಡಿ, ಎಐವೈಎಫ್ ಮಂಜೇಶ್ವರ ಮಂಡಲ ಕಾರ್ಯದರ್ಶಿ ಅಜಿತ್ ಎಂಸಿ ಮತ್ತಿತರರು ಪ್ರತಿಭಟನೆಯಲ್ಲಿ ಭಾಗಿಯಾಗಿದ್ದರು. സർക്കാർ തുനിയുന്നത് ഇവിടെ ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ദിനത്തിൽ കർഷകരുടെ റാലിക്കിടെ ഉണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങൾ നാം മറന്നിട്ടില്ല. ബിജെപിയുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സിനിമാ നടനുണ്ട്. ആ സിനിമാ നടന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആളുകൾ ഈ കർഷക സംഘത്തിലേക്ക് ഇടിച്ചു കയറുകയും അവർ ചെങ്കോട്ടയിലേക്ക് ട്രാക്ടർ ഓടിച്ചു കയറിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. ആ കണ്ടതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ കർഷകർ നടത്തുന്ന ഈ സമരം രാജ്യദ്രോഹമാണെന്ന് ഈ സർക്കാർ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ അനുഭാവപൂർണമായിട്ടുള്ള ഒരു നടപടികളും ഈ സമരക്കാർക്ക് അനുകൂലമായ രീതിയിലേക്ക് അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയോ അവരുടെ കാര്യങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയോ ഈ ഗവൺമെന്റ് സംവിധാനം തയ്യാറാകുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തങ്ങളുടെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് എന്ത് വിധേനയുള്ള ഏത് പ്രവർത്തികൾക്കും ഇവർ